അസ്സലാമലൈക്കും. ഞാൻ മീനു ഷാഹി. ഹെസ്സാസ് കറി വേഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു സോയാബീൻ വെച്ചിട്ട് അടിപൊളി റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. സോയാബീൻ ഡ്രൈ മഞ്ചൂരിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. സോയാബീൻ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. കുട്ടികൾക്കൊക്കെ പ്രത്യേകം ഇഷ്ടമായിരിക്കും ഈ സോയാബീൻ. നമുക്ക് ഒന്ന് തയ്യാറാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ സോയാബീൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്യണം. സോയാബീൻ ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചതാണത്. ഇനി നമുക്ക് ഈ ബൗളിലോട്ട് അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു അര ടീസ്പൂൺ കാശ്മീരി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ തൈര്, അര ടീസ്പൂൺ ഉപ്പ്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഞാൻ സോയാബീൻ ഇതിലോട്ട് ഇട്ടെടുത്തിട്ട് നന്നായി മിക്സ് ആക്കിയിട്ടുണ്ടത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സോയാബീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇതുപോലെ ഞാൻ എല്ലാം സോയാബീനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ സോയാബീനും ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെലും കൂടി ഫ്രൈ ചെയ്തിട്ടുണ്ട്. നമുക്കിതിലോട്ടുള്ള ഗ്രേവി തയ്യാറാക്കാം. ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് സോയാബീൻ ഫ്രൈ ചെയ്ത ആ വെളിച്ചെണ്ണ തന്നെയാണ് അതിലോട്ട് ഒഴിച്ചു കൊടുത്തത്. ഞാൻ ഇതിലോട്ട് വെല്ലുള്ളി ചേർക്കുകയാണ്. ഒരു വെല്ലുള്ളിയാണ് ഞാൻ അരിഞ്ഞു വെച്ചത്, അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാ ഉള്ളി ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഞാൻ ഇതിലോട്ട് കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിലോട്ട് അര ടീസ്പൂൺ കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ആക്കി കൊടുക്കാം. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ചില്ലി കെച്ചപ്പ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ സോയാ സോസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഞാൻ ഫ്രൈ ചെയ്ത സോയാബീന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് ക്യാപ്സിക്കം ആഡ് ചെയ്യാം. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് കോൺഫ്ലവർ ഇതാക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോയാബീൻ മഞ്ചൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അവിടെ സോയാബീൻ ഡ്രൈ മഞ്ചൂരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് വയ്ക്കാനും മറക്കരുത്. മറ്റൊരു റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. താങ്ക് യു.